കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന ആർട്ട് ഫോർ മൂന്നാം വാർഷികം സംഘടിപ്പിച്ചു. ചിത്രശില്പകലയുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചു വരുന്ന ആർട്ട് ഫോറിന്റെ വാർഷികാഘോഷം അവനമഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. നമസ്കാരം, ഞാൻ ആർട്ടിസ്റ്റ് അനിൽ കരൂർ, ആർട്ട് ഫോറിന്റെ മെമ്പറാണ്. ഇന്നിവിടെ ആർട്ട് ഫോറിന്റെ മൂന്നാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് ഇന്നിവിടെ നമ്മൾ വിപുലമായ ഒരു ആർട്ട് എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. സമ്മേളനത്തോടനുബന്ധിച്ചാണ് നമ്മുടെ രാവിലെ തന്നെ ഈ എക്സിബിഷൻ തുടങ്ങിയത്. അപ്പോൾ ഇതിൽ മുതിർന്ന ചിത്രകാരന്മാർക്ക് പുറമെ കുട്ടികളെയും പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരിക, കലയെക്കുറിച്ചും കലാകാരന്മാർക്കുറിച്ചും അവർക്ക് ബോധവൽക്കരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ അവരുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് നമ്മളിവിടെ ചിത്ര പ്രദർശനം നടത്തിയിരിക്കുന്നത്. ഇതിൽ പല മീഡിയയിൽ ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഇവിടെ പ്രദർശനത്തിന് വച്ചിട്ടുള്ളത്. അത് ഓയിൽ കളർ, അക്രിലിക് കളർ, അതിൻ്റെ കൊളാഷ്, അതുപോലെ തന്നെ മ്യൂറൽ പെയിൻറ്റിങ് എന്നിവ. മ്യൂറൽ പെയിൻറ്റിങ്ങിൽ നാച്ചുറൽ കളർ ഉപയോഗിച്ചും അക്രിലിക് കളർ ഉപയോഗിച്ചും ചെയ്തിരിക്കുന്നുണ്ട്. അതുപോലെ വളരെ വ്യത്യസ്തമായ ശൈലിയിലുള്ള വർക്കുകളാണ് ഇവിടെ ഓരോന്നും നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. രാവിലെ തന്നെ നല്ല ആസ്വാദകരെ എത്തുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും അഭിപ്രായം വളരെ മനോഹരമായ ഒരു എക്സിബിഷനാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നതാണ്. ആറ്റിങ്ങൽ പ്രദേശത്തെ ആദ്യമായിട്ടാണ് ഇത്രയും വിപുലമായിട്ടൊരു എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു 150 പരം ചിത്രങ്ങൾ ഇവിടെ പ്രദർശനത്തിൽ വച്ചിട്ടുണ്ട്. 10-12 ചിത്രകാരന്മാരാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ ഉള്ളത്, മുതിർന്നവരായിട്ടുള്ളത്. ബാക്കി കുട്ടികളാണ്, കുട്ടികളുടെ ചിത്രങ്ങളാണ്. പിന്നെ അവർ പെൻസിൽ കളറിലും പിന്നെ വാട്ടർ കളറിലും ഒക്കെ വരച്ച ചിത്രങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് ഒറ്റപ്പെട്ട് പോവാതെ അവരെയും കൂടെ ഒരു പ്രദർശനത്തിൽ ഉൾപ്പെടുത്തുക എന്ന ഉദ്ദേശം, നമുക്ക് അവർ വരയ്ക്കുന്ന ചിത്രങ്ങളുടെ പൊതുജന മധ്യത്തിലേക്ക് കൊണ്ടുവരിക, അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ആർട്ട് ഫോറിൻ്റെ ലക്ഷ്യം. നമ്മൾ ആർട്ട് ഫോർ ഇതേപോലെ ഇപ്പോൾ ഇവിടെ മത്സരവും നടത്തുന്നുണ്ട്, കുട്ടികൾക്കായുള്ള മത്സരം നടത്തുന്നുണ്ട്. എന്തായാലും വരും തലമുറയെ നമുക്ക് കലയും കലാകാരനെ പരിചയപ്പെടുത്തി അവരെ പ്രൊമോട്ട് ചെയ്ത് കലയുടെ വഴിയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആർട്ട് ഫോറിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടന്നിട്ടുള്ളത്. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി ചിത്ര പ്രദർശനത്തിൻ്റെയും ചിത്രരചനയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. ആർട്ട് ഫോർ പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ നായർ അധ്യക്ഷനായി. ഒപ്പം പ്രശസ്ത ചിത്രകലാകാരന്മാർ പങ്കെടുത്ത ചിത്രരചനാ ക്യാമ്പും ചിത്ര പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു. ആർട്ട് ഫോർ എന്ന് പറയുന്നത് ആറ്റിങ്ങലെ ചിത്രകലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. അതിൻ്റെ മൂന്നാമത്തെ വാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത്. വിപുലമായ രീതിയിൽ ആണ് ഇവിടെ ചിത്ര പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ഒട്ടനേകം പ്രമുഖരായ ചിത്രകലാകാരന്മാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ ഈ വളർന്നു വരുന്ന തലമുറയിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ചിത്രരചന ക്യാമ്പും ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. ഇത് ആർട്ട് ഫോറിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ചിത്രകല ഒരു ജനകീയ കലയാക്കി എടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് നമ്മുടെ ആർട്ട് ഫോറിൻ്റെ ലക്ഷ്യം. ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് ഇതിനെക്കുറിച്ച് വ്യാപകമായിട്ട് ശരിക്കുള്ള ഒരു ധാരണ ജനങ്ങളുടെ ഇടയിലില്ല. ചിത്രകല പ്രഗത്ഭന്മാരായ പലരും ഈ നാട്ടിൽ ഉണ്ടായിരുന്നു. രാജാ രവിവർമ്മയുടെ നാടാണ്. അതുപോലെ ചിത്രകല അക്കാദമിയുടെ പ്രിൻസിപ്പാൾ ശിവൻ സാറ് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇവിടെ ചിത്രകല സ്ഥാപനം തുടങ്ങിയ ലീല പെയിൻറ്റിങ്സ് എന്ന് പറയുന്ന സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്ന വേലുക്കുട്ടിപ്പള്ള സാറ്, ഇങ്ങനെ പ്രഗത്ഭരായ ഒരുപാട് ചിത്രകാരന്മാരുള്ള നാടാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലും പരിസര പ്രദേശങ്ങളിലുള്ള നിരവധി ചിത്രകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ആർട്ട് ഫോർ. ആർട്ട് ഫോറിൻ്റെ മൂന്നാം വാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത്. ധാരാളം ചിത്രകാരന്മാരും പ്രസിദ്ധരായ ചിത്രകാരന്മാരും ചിത്രകലാ വിദ്യാർത്ഥികളും ചിത്രകലയെ സ്നേഹിക്കുന്നവരുമായ ഒട്ടനവധി പേര് ഇവിടെ എത്തുകയുണ്ടായി. അവരുടെയൊക്കെ കലാസൃഷ്ടികൾ ഇവിടെ പ്രദർശിപ്പിക്കുകയാണ്. വരും കാലങ്ങളിലും ഇത് വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. പരിസരവാസികളായിട്ടുള്ള രാഷ്ട്രീയ രംഗത്തും മറ്റ് സാമുദായിക സംഘടനാ രംഗത്തും എല്ലാം പ്രവർത്തിക്കുന്ന ഒട്ടനവധി പേര് ഇവിടെ എത്തുകയുണ്ടായി. അവരുടെയൊക്കെ നല്ല സപ്പോർട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്.
Pearl Palace Premium Luxury 4-Star Hotel and Club Lounge Mamam Attingal. Multi-cuisine restaurant, conference hall, mini conference hall, lecture rooms, car parking, rooftop restaurant and function area, AC restaurant, executive rooms, banquet hall which can afford nearly 300 to 500 people, special facilities for wedding, birthday, get-together celebrations and boardrooms. Pearl Palace Premium Luxury 4-Star Hotel and Club Lounge Mamam Attingal.